സാജീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പിടിയും കോഴി വറുത്തരച്ച മസാലയും. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് കഴിച്ചവർക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. അത്രയും ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇത് നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരു വെറൈറ്റി ഫുഡായിട്ട് കൊടുക്കാൻ പറ്റും. നമ്മൾ എപ്പോഴും പത്തിരി, അപ്പം ഇതൊക്കെയല്ലേ. അപ്പം ഇത് ഒരു വെറൈറ്റി ആയിട്ട് കൊടുക്കാം. അവർക്കും തീർച്ചയായിട്ടും അത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് ഡിന്നറായിട്ടാണ് കൂടുതൽ നല്ലത്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് രാവിലെ തന്നെ ഈ ചിക്കനും ബീഫും മട്ടനൊന്നും നമുക്ക് കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ചില ഏരിയയിലൊന്നും അത് കുഴപ്പമില്ല, കഴിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം. ഡിന്നറായിട്ടാണ് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെ വേണമെന്നും ഇത് എങ്ങനെയാണ് തയ്യാറാക്കാമെന്നും നോക്കാം. ചിക്കൻ കഴുകി വൃത്തിയാക്കിയത് 300 ഗ്രാം. ഒരു മീഡിയം സവാള കൊത്തിയരിഞ്ഞത്. ഇനി ചതയ്ക്കാനായിട്ട് ചെറിയ ഉള്ളി ഒരു 10-12 എണ്ണം എടുത്തിട്ടുണ്ട്. കൂടിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ വെളുത്തുള്ളിയും ഒരു 12 അല്ലിയോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്. മല്ലിപ്പൊടി 2 ടീസ്പൂൺ, മുളക് പൊടി 1.25 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, കുരുമുളക് 1/2 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, വെളിച്ചെണ്ണ ആവശ്യത്തിന്, പെരിഞ്ജീരകം 1/2 ടീസ്പൂൺ, ഗരം മസാല 1/2 ടീസ്പൂൺ, തേങ്ങ ചിരവിയത് 1/2 കപ്പ്, ഉണക്കമല്ലി 1 ടീസ്പൂൺ, ഉലുവ വളരെ കുറച്ച്, ഞാനിപ്പോൾ എണ്ണി നോക്കിയപ്പോൾ ഒരു 10 മണിയുണ്ട്, അത്രയും മതി ഉലുവ. വേപ്പില ഒരു 2-3 തണ്ട്. പുളിവെള്ളം, വാളംപുളിയുടെ ജ്യൂസ് 1 ടീസ്പൂൺ വേണം. ഇനി പിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിപ്പൊടി, വറുത്ത അരിപ്പൊടി ഒരു 1/4 കപ്പ്, പൊടി വാട്ടാനായിട്ട് ഒരു 1/4 കപ്പ് വെള്ളം. സെയിം കപ്പിൽ തന്നെ, അതായത് 1/4 കപ്പ് അരിപ്പൊടി എടുത്തെങ്കിൽ 1/4 കപ്പ് വെള്ളം വേണം. ഉപ്പ് ആവശ്യത്തിന്. തേങ്ങാപ്പാൽ, അതായത് ഇത് 2ാം പാലാണ്. ഇതും ഒരു 1/4 കപ്പ് ഉണ്ട്. 1ാം പാൽ ഒരു 1/4 കപ്പ്. ആദ്യം നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. നല്ല ബ്രൗൺ കളറാവുന്ന വരെ വറക്കാം. ഇത് ഏകദേശം ഒന്ന് ചുവന്ന് വരുമ്പോൾ നമുക്ക് ഞാൻ ഉണക്കമല്ലി എടുത്തതും പിന്നെ പെരിഞ്ജീരകം, കുരുമുളക് അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് വറക്കണം. തേങ്ങ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഉലുവ, കുരുമുളക് അതൊക്കെ ചേർക്കാം. എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഇത് ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറുമ്പോൾ നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ഈ മസാല തയ്യാറാക്കാം. അതിലേക്ക് ഞാൻ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വേഗം മുരിഞ്ഞിട്ടാൻ അല്പം ഉപ്പ് ചേർക്കാം. സവാള ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 2 വേപ്പില ചേർക്കുന്നുണ്ട്. പിന്നെ ഈ ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി അത് ചേർക്കാം. ഇതിൻ്റെ പച്ചമണക്കൊന്ന് മാറിയിട്ടുണ്ട്. ഏകദേശം ഒരു
30 സെക്കൻഡ് മതിയോ. ഇതിലേക്ക് ഈ പൊടികളൊക്കെ ചേർക്കാം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മുളക് പൊടി 1/4 ടീസ്പൂൺ, മല്ലിപ്പൊടി 2 ടീസ്പൂൺ, തീ കുറയ്ക്കണം കേട്ടോ. പൊടികളൊക്കെ ചേർക്കുമ്പോൾ തീ കുറയ്ക്കണം. ഇത് ഗരം മസാല 1/2 ടീസ്പൂൺ. ചെറിയ തീയിൽ ഈ പൊടികളൊക്കെ നന്നായിട്ട് മൂപ്പിക്കണം. ഇനി ഇതിലേക്ക് ഈ ചിക്കൻ കഷ്ണങ്ങൾ ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഞാനിപ്പോൾ ഒരു 3/4 ടീസ്പൂൺ, 3/4 വേണ്ട കേട്ടോ, ഒരു 1/2 ടീസ്പൂൺ ആദ്യം ചേർക്കാം, എന്നിട്ട് ബാക്കി വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ 1/2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടെ ചേർക്കാം. ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു മീഡിയം തീയിൽ ഒരു 20 മിനിറ്റ് നമുക്ക് വേവിക്കാം. ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനിടയിൽ ചിക്കൻ വെന്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ നമുക്ക് ഈ പൊടി ഒന്ന് വാട്ടിയെടുക്കാം. ഞാൻ ഇവിടെ 3/4 കപ്പ് അരിപ്പൊടിക്ക് 3/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഈ പൊടി ചേർക്കാം. ഒരു 10-15 സെക്കൻഡ് മാത്രം ഇത് മട്ടിയാൽ മതി കേട്ടോ. ഓഫ് ചെയ്യാം. ഞാനിത് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ചൊന്ന് ചൂട് പോയി കഴിയുമ്പോൾ നമുക്ക് കുഴയ്ക്കാൻ പറ്റാവുന്ന ആ പരുവത്തിലാവുമ്പോൾ ഒരു ഇളം ചൂട് വേണം കേട്ടോ. അപ്പോൾ നമുക്കിത് കുഴച്ചെടുത്തിട്ട് ചെറിയ ചെറിയ മണി പോലെ ഉരുട്ടിയെടുക്കണം. അരിപ്പൊടി ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ചിങ്ങനെ കുറച്ച് പശ കൂടിയ പൊടിയാണ്. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് അത് നമ്മളൊന്ന് നോക്കിയാൽ മതി. ചില പൊടികൾക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. കുറച്ച് പശ കൂടിയ പൊടിയാണെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ കുറേശ്ശെ ആഡ് ചെയ്ത് നോക്കണം കേട്ടോ. ആദ്യം തന്നെ എല്ലാം കൊണ്ട് ഒഴുക്കരുത്. കുറേശ്ശെ ആഡ് ചെയ്തിട്ട് കുഴച്ചെടുക്കാം. കുറച്ചൊരു വല്ലാണ്ട് ലൂസാവരുത്. ഇനി നമുക്ക് ചെറിയ ചെറിയ മണികളാക്കി എടുക്കാം. അതിനിടയിൽ ചിക്കൻ കറി ഒന്ന് ഇടയ്ക്ക് തുറന്ന് നോക്കണം കേട്ടോ. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഗ്രേവി കുറച്ച് തിക്കായി വന്നിട്ടുണ്ട്. ഇനിയും ഒരു 10 മിനിറ്റ് കൂടെ വേവിക്കണം. ഇനി ഈ ബോൾസ് നമുക്ക് 2ാം പാലിൽ ഒന്ന് വേവിക്കാം. ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ 2ാം പാൽ ഒഴിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 3/4 കപ്പ് 2ാം പാലുണ്ട്. അപ്പം ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്, ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ ഒരു നുള്ളു ഉപ്പ് ചേർക്കാം. ഒരു 1/4 മതി.
ഇനി ഇത് തിളച്ചിട്ടുണ്ട്. പിന്നെ ഈ ഉരുളകൾ ഇതിലിടാം. കാണാൻ നല്ല ഭംഗിയില്ലേ? ഈ തീയൊന്ന് ഇത്തിരി മീഡിയം തീയാക്കണം. ഒരു 5 മിനിറ്റ് വേണ്ട, ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് ഇതൊന്ന് മൂടി വയ്ക്കണം. തീയൊന്ന് കുറച്ചിടണം. അതിനിടയിൽ ഈ ചിക്കൻ 20 മിനിറ്റ് ആയിട്ടുണ്ട്. വറ്റിയിട്ടുണ്ട് നല്ല. ഇനി ഇതിലേക്ക് നമുക്ക് ആ വറുത്ത് ഞാൻ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അത് ചേർക്കാം. ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് ആ എടുത്ത് വെച്ച 1 ടീസ്പൂൺ പുളിവെള്ളം അതും കൂടെ ചേർക്കാം. ഈ പുളിവെള്ളം ചേർക്കുമ്പോൾ നമ്മൾ തക്കാളി ചേർക്കണേക്കാളും ആ മസാല ഒന്നും കൂടെ നല്ലൊരു ടേസ്റ്റ് വരും. ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ പുളിവെള്ളം ചേർക്കുമ്പോൾ. നമ്മുടെ നാട്ടിൽ അങ്ങനെ പുളിവെള്ളം ചില ഏരിയയിലൊക്കെ ചേർക്കൂട്ടോ. പാകിസ്ഥാനികൾ അവരുടെ ചിക്കൻ കറിയിലൊക്കെ ചേർക്കുന്നു. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായി പാകിസ്ഥാനി, അവർ ഒക്കെ പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതൊന്നൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. നമുക്ക് ഈ പിടി ഒന്ന് നോക്കണം. ഏകദേശം ഒരു 5 മിനിറ്റ് ആവാറായിട്ടുണ്ട്. ഇത് നല്ല 2ാം പാല് നന്നായി വറ്റി വരുമ്പോൾ 1ാം പാൽ ചേർത്തിട്ട് ഒന്ന് ചൂടാകുമ്പോൾ തന്നെ അത് ഓഫ് ചെയ്യണം. ഇത് നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1ാം പാല് ചേർക്കാം. കാൽ കപ്പുള്ളൂട്ടാ. 1ാം പാല് ചേർത്തിട്ട് ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. തിളക്കണ്ട കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി തുറന്നു നോക്കാം. കറി നല്ല വറ്റി, നല്ല ഗ്രേവി നല്ല തിക്കായിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾക്ക് ഉപ്പൊക്കെ ആവശ്യത്തിനാണോ എന്നൊന്ന് നോക്കണം. അടിപൊളി ടേസ്റ്റ് ആട്ടോ. ഈ പുളി ചേർക്കുമ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റ് കിട്ടുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ടൊന്ന് താളിക്കണം. ആദ്യം നമുക്ക് ഈ പിടി ഒന്ന് താളിക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം, കുറച്ച് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആദ്യം നല്ല ജീരകം ചേർക്കാം. അത് മൂക്കുമ്പോൾ ഈ ചെറിയ ഉള്ളി ചേർക്കാം. ഉള്ളി ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പിടിയിൽ ചേർക്കാം. അപ്പം പിടി റെഡി ആയിട്ടുണ്ട്. ഇനി കറിയും കൂടി ഒന്ന് തളിക്കണം. കറി തളിക്കാനായിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ, ഒരു 1/4 ടീസ്പൂൺ കടുക്, ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പില. ഞാനിവിടെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ കടുക് ചേർക്കാം. 1/4 ടീസ്പൂൺ കടുക്. ഒന്ന് മൂടി വയ്ക്കട്ടോ.
കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി ചെറിയ ഉള്ളി ചേർക്കാം. ഉള്ളി ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തീ ഒന്ന് കുറച്ചിട്ട് വേപ്പില ചേർക്കാം. ഓഫ് ചെയ്യാം. ഇനി നമുക്കതൊരു സെർവിങ് ബൗളിലേക്ക് എടുക്കാം. അപ്പോൾ പിടിയും വറുത്തരച്ച കോഴി മസാലയും റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയും ടേസ്റ്റാണത്. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, അത്രയും ടേസ്റ്റാണത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സജഷൻസ് ആൻഡ് കമൻറ്റ്സ് പറയണം. അതുപോലെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. താങ്ക് യു.